ഗൈസ്, ഇന്ന് ഞാൻ ദമാമിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ മോസ്ക കാണിക്കാം. അപ്പൊ ഈ മോസ്ക പുതിയതായിട്ട് വന്നതാണ്. ഇതാണ് എക്സ്റ്റീരിയർ റിവ്യൂ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും ഇന്റീരിയർ എല്ലാം. ഇതൊരു പ്രൈവറ്റ് ഓൺഡ് മോസ്ക് ആണ്. ഫുൾ പ്ലാന്റ്സും ബേർഡ്സും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒന്ന് ഉള്ളിൽ പോയോക്കാം. ഫുൾ ഒരു ബ്ലൂ കളറിലാണ് ഇവര് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് നോക്കണം. ആ ഉള്ളിൽ കയറുമ്പോൾ ഒരു സ്മെല്ലേ ഉണ്ടല്ലോ. അങ്ങനെ ഉള്ളിലെല്ലാം കയറി നോക്കി. ഞങ്ങൾ വരുമ്പോൾ ഇത്രയും അടിപൊളിയാണ് ഒരിക്കലും പ്രതീക്ഷിച്ചത്. പിന്നെ ഇവിടെ ഫുൾ അവർ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും കണ്ടാൽ നമ്മളെ ഭൂമിയിലില്ലാതായിട്ടേ തോന്നൂല. പിന്നെ ഇവിടെ പള്ളിന്റെ ഉള്ളിൽ തന്നെ ബേർഡ്സ് അങ്ങനെ മൊത്തത്തിൽ അവരൊരു ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്റീരിയർ എല്ലാം കഴിഞ്ഞു. ഇനി പുറത്ത് ബാക്ക് സൈഡിൽ ഒന്ന് പോയോ. ഈ കണ്ടറാണ് വാഷ്റൂം. എന്താ അല്ലേ. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരല്ലേ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കും. ദമാമിൽ ഇല്ല ആളാണെന്ന് പോയോ, ഇല്ലെങ്കിൽ ദമാമിലെ ഫ്രണ്ടിനെ ടാഗ് ചെയ്യും. അപ്പൊ ഓക്കെ, ബൈ.